ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് കപ്പ ബിരിയാണിയാണ്. കപ്പ ബിരിയാണി, എല്ലും കപ്പയും എന്നൊക്കെ പറയും ഇതിന്. വളരെ രുചികരമായി തന്നെ എളുപ്പത്തിൽ ഈ കപ്പ ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനായി 1.25 കിലോയോളം കപ്പയാണ് എടുത്തിരിക്കുന്നത്. കപ്പ, പൂള, കൊള്ളി, മരച്ചീനി എന്നൊക്കെ പല നാട്ടിൽ പല പേരിൽ ഇതറിയപ്പെടും. പിന്നെ ഇതിലേക്ക് 1 കിലോ പോത്തിറച്ചിയാണ് എടുത്തിരിക്കുന്നത്. എല്ലോട് കൂടിയിട്ടുള്ള പോത്തിറച്ചി നന്നായി കഴുകി വൃത്തിയാക്കി സ്ട്രെയിനറിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കുക്കറിലേക്ക് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടായ ശേഷം ഇതിലേക്ക് ഒരു മുറി തേങ്ങയോ കൊപ്രയോ ഏതാ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ചെറുതായി അരിഞ്ഞൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ കപ്പ ബിരിയാണിയിൽ ഇതുപോലെ വറുത്തെടുത്ത തേങ്ങ ചേർത്താൽ നല്ല സ്വാദായിരിക്കും ഇടയ്ക്കൊന്ന് കടിക്കാനായിട്ട്. ഇതെല്ലാം നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ നേരതായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള 3 സവാള ചേർക്കാം. സവാള നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു 10-15 ചുവന്നുള്ളി തൊലി കളഞ്ഞ് ഇതുപോലെ ചേർക്കാം. ചുവന്നുള്ളിയും സവാളയൊക്കെ നല്ല പോലെ വഴറ്റിയെടുത്ത് വരാം. ഇതിലേക്ക് ഒരു മുഴുവനായ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി കൂടെ ചെറുതായി ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ചേർക്കാം. ഒരുപാട് പേസ്റ്റ് ആക്കണ്ട, ഇതുപോലൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. 2 തണ്ട് കറിവേപ്പില, 2 പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി. എരിവ് താല്പര്യം കുറവുള്ളവർക്ക് ഈ മുളക് പൊടിയുടെ അളവിൽ കുറവ് വരുത്താവുന്നതാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചെടുത്തത്, പിന്നെ 1 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചെടുത്തത് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഈ പൊടികളുടെ ഒക്കെ പച്ചമണം മാറിയ ശേഷം നമുക്കിതിലേക്ക് ഇറച്ചി ചേർത്ത് കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കാം. ഇതിലൊട്ടും തന്നെ ഓയിൽ ഇല്ലാതെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ സ്ട്രെയിനറിലോട്ട് മാറ്റി വെച്ചിട്ടുള്ള ഇറച്ചി ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന രീതിയാണിത്. ഇനി ഇങ്ങനെയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇറച്ചി ആദ്യം തന്നെ കുക്കറിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് വേവിച്ചെടുത്ത് പിന്നെ ഇതുപോലെ ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത് ചെയ്തെടുത്താലും മതി. ഓരോരുത്തരുടെയും അവരുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കല്ലുപ്പ് കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇറച്ചി വേവിക്കുമ്പോൾ വെള്ളം ഇറങ്ങി വരും, എങ്കിൽ കൂടെ കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുള്ളതിനാൽ ഒരു 1.25 കപ്പ് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് ഫ്ലെയിമിലിടാം. കപ്പയെല്ലാം ഞാൻ ഇതുപോലെ മുറിച്ചെടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്നായി മിക്സ് ചെയ്ത് നമുക്ക് കപ്പ വേവിക്കാനായി വെക്കാം. കപ്പ ചിലവരൊക്കെ 2 വെള്ളത്തിലൊക്കെ വേവിച്ചെടുക്കും. ഓരോരുത്തരും അവരുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. കപ്പ ഒരുപാട് വെന്തുടയേണ്ട, ഏകദേശം ഒരു 90% വേവായാൽ മതിയാവും. ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മുടെ കുക്കറിൽ നിന്നും 7 വിസിൽ വന്ന ശേഷം കുക്കർ ഓഫാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിലെ എയർ എല്ലാം പോയ ശേഷം നമുക്ക് കുക്കർ തുറക്കാം. നമ്മുടെ പോത്തിറച്ചിയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കപ്പ ചേർക്കണം. കപ്പ ചേർത്ത് ഇളക്കാൻ പാകമായി ഞാനൊരു വലിയ ബിരിയാണി പോട്ടിലേക്ക് ഈ കറി മാറ്റുന്നുണ്ട്. നമ്മൾ വെള്ളം ചേർത്തത് കൊണ്ടാണ് ഇത്രയും വന്നിട്ടുള്ളത് കറി. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കപ്പ ചേർക്കാം. ഈ സമയം ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതിയാവും. ഇതിന് മുകളിലോട്ടായി കുരുമുളക് പൊടി, 2 തണ്ട് കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ നമ്മൾ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ കൂടെ ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കപ്പ ചെറുതായി ഒന്ന് ഇതുപോലെ ഉടച്ചു കൊടുക്കാം. ഇനി ഈ കപ്പ ചാറിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. കപ്പയിലേക്ക് ചാറൊക്കെ നല്ല പോലെ പിടിച്ച് വരാനായി ഒരു 5-6 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് തുറന്നു നോക്കാം.
നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റിയായ കപ്പ ബിരിയാണി ഇവിടെ തയ്യാറായി. ചാറൊക്കെ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പ ബിരിയാണി ചിക്കനിലും ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ഈസിയായ കപ്പ ബിരിയാണി ഇവിടെ തയ്യാറായി. ഈസിയും ടേസ്റ്റിയുമായ കപ്പ ബിരിയാണി തയ്യാറാക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. ചൂട് കട്ടനപ്പം നമുക്ക് കപ്പ ബിരിയാണി സെർവ് ചെയ്യാവുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.